സുഗതകുമാരി ടീച്ചറുടെ പാദപ്രതിഷ്ഠ എന്ന കവിത ആലപിച്ചിരിക്കുന്നത് കവിയും റിട്ടയർഡ് അധ്യാപകനുമായ ശ്രീ രാജൻ കൈപ്പട്ടൂർ സാർ. സുഗതകുമാരിയുടെ പാദപ്രതിഷ്ഠ. എൻ്റെ ഹൃദയത്തിൽ ഞാൻ രണ്ടു പാദങ്ങളെ പണ്ടേ പ്രതിഷ്ഠിച്ചിരിപ്പും ചുരുളിരിഞ്ഞിടും മഹാദുഃഖ നാടക കഥയുടെ നാന്തിമേളത്തിൽ മിഥിലയിൽ തത്തകൾ പാടിയ രാമൻ്റെ തിരുനാമമാദ്യമായി കേൾക്കെ അതു പറയാനൈക്കളെ നിർത്തിയ മതൻ അരികിലേക്കമ്പരന്നോടും അരുതു വീഴും വീഴുമെന്നു കൊഞ്ചും കുഞ്ഞു തളയിട്ട പാദങ്ങളല്ല. എൻ്റെ ഹൃദയത്തിൽ ഞാൻ രണ്ടു പാദങ്ങളെ പണ്ടേ പ്രതിഷ്ഠിച്ചിരിപ്പും ഇടിവെട്ടിടും പോലെ വില്ലൊടിഞ്ഞിടവേ കടൽ പോൽ ജനാരവം കേൾക്കെ അവിടേക്കു വെമ്പലാർന്നാകെ തരളമായി ഇടറിയും തെല്ലുന്നു നിന്നും മംഗല്യ ചിഹ്നങ്ങൾ ചാർത്തിച്ചു വപ്പിച്ചു തങ്കച്ചിലമ്പും ഇണങ്ങി താമരമുട്ടുപോൽ കൂമ്പിയെത്തും വധു കോമള പാദങ്ങളല്ല. എൻ്റെ ഹൃദയത്തിൽ ഞാൻ രണ്ടു പാദങ്ങളെ പണ്ടേ പ്രതിഷ്ഠിച്ചിരിപ്പു വെയിൽ ചാഞ്ഞിടുമ്പോൾ സകൗതുകം ചാരത്തുമയിലൊന്നു നോക്കി നിൽക്കുമ്പോൾ വനമുല്ല മുട്ടുകൾ കോർത്തു ചെന്നിച്ചേർത്ത മണമുള്ള പൂങ്കൊലുസിട്ടും ആറ്റിറമ്പത്തു കുനിഞ്ഞിരുന്നീറനം കാട്ടുമയിലഞ്ചിച്ചുവപ്പാൽ അറിയില്ലയൊന്നുമെന്നോമനവാക്കിൻ്റെ ചിരുകിലുങ്ങിക്കൊണ്ടിരിക്കെ അവിദഗ്ധമായി രാമഹസ്തം പണിപ്പെട്ടു ചമയിച്ച പൂങ്കഴലല്ല. എൻ്റെ ഹൃദയത്തിൽ ഞാൻ രണ്ടു പാദങ്ങളെ പണ്ടേ പ്രതിഷ്ഠിച്ചിരിപ്പു അടിയിലെ ചൂടേറ്റ ശോകവൃക്ഷത്തിൻ്റെ തളിരുകൾ വാടി വീഴുമ്പോൾ അവയേക്കാൾ മൃദുലമായി അരുണമാണെങ്കിലും കഠിനമായി അസ്വസ്ഥമായി അടിപണിയുന്നൊരു രാജാധിരാജൻ്റെ മകുടം തൊടാതതിവേഗം ക്രുദ്ധമായി പെട്ടെന്ന് പിൻവലിയുന്നൊരാ തപ്തപാദങ്ങളുമല്ല. എൻ്റെ ഹൃദയത്തിൽ ഞാൻ രണ്ടു പാദങ്ങളെ പണ്ടേ പ്രതിഷ്ഠിച്ചിരിപ്പും കഴുകുകൾ ചുറ്റിപ്പറക്കുന്ന ലങ്കതൻ രണഭൂവിൽ സൈന്യമത്യത്തിൽ വിറവുണ്ട കൈകളാൽ അനുജൻ ഒരുക്കിയോരരികനൽ പട്ടടമേലെ അതിനേക്കാൾ ചൂടാർന്നു ഭർത്തൃവാക്യത്തിൻ്റെ ഇടിവെട്ടലേറ്റു താമ്രാഭം ഭയഹീനമായി ശിലാതുല്യമായി ജീവിത രതിയറ്റതായി നിസ്സംഗം പുഷ്പതൽപ്പത്തിലെന്നോണം ലഘുവായി വെച്ചിടും തൃപ്പാദമല്ല. എൻ്റെ ഹൃദയത്തിൽ ഞാൻ രണ്ടു പാദങ്ങളെ പണ്ടേ പ്രതിഷ്ഠിച്ചിരിപ്പും അഭിഷേക തീർത്ഥാർദ്രമായി സുശോഭമായി നവരത്നഭൂഷിതമായി നഗരവധൂടികൾ പുഷ്പങ്ങളർച്ചിച്ചു നെറുകയണയ്ക്കുവതായി സകല ലോകങ്ങളും കൂപ്പുന്നതായി ദേവമകുടങ്ങൾ ബിംബിപ്പതായി സുന്ദരമാം ഭദ്രപീഠത്തിൽ വച്ചൊരാം മംഗലപാദങ്ങളല്ല. എൻ്റെ ഹൃദയത്തിൽ ഞാൻ രണ്ടു പാദങ്ങളെ പണ്ടേ പ്രതിഷ്ഠിച്ചിരിപ്പു ഇരുളണയും മുമ്പ് പൂജയ്ക്കു പൂതേടി ഉഴറി നടന്നിടും നേരം കരിമുള്ളുകാലിൽ തറയ്ക്കവേ ആദ്യത്തെ വനയാത്ര തൻ ശ്രാന്തനാളിൽ ആദ്യത്തെ മുള്ളേറ്റു നിന്നതൻ കാലടിച്ചോപ്പിൽ കരുണം പതിയത്തലോടും തൃക്കരത്തിൻ സുഖസ്മൃതിയുണർത്തും ഹർഷവായ്പിൽ അകലക്കിടാങ്ങൾ തിരഞ്ഞു വെളിപ്പതും അറിയാതെ നിശ്ചലം നിൽക്കും ഇരുതുള്ളി കണ്ണീരു വീണൊലിച്ചിടുമാ മുറിവേറ്റ പാദങ്ങളല്ല. എൻ്റെ ഹൃദയത്തിൽ ഞാൻ രണ്ടു പാദങ്ങളെ പണ്ടേ പ്രതിഷ്ഠിച്ചിരിപ്പും അശ്വമേധത്തിൻ നടപ്പന്തലിൽ മഹായജ്ഞശാല മണ്ഡപത്തിൽ രാമപാർശ്വത്തിൽ നിർജീവമായി ഇല്ലില്ല ഞാനിതു കാണില്ല എന്നായി ആറുപോൽ കണ്ണീരൊഴുക്കി മിഴിപൊത്തി മാരുതി പിന്തിരിയുമ്പോൾ
പട്ട് വിരിച്ച് പ്രതിഷ്ഠിച്ച കാഞ്ചന വിഗ്രഹപാദങ്ങളെല്ലാം എൻ്റെ ഹൃദയത്തിൽ ഞാൻ 2 പാദങ്ങളെ പണ്ടേ പ്രതിഷ്ഠിച്ചിരിപ്പു. ചുരുൾ വീണു താഴും മഹാദുഃഖ നാടക കഥയുടെ ഭരതവാക്യത്തിൽ ഒടുവിൽ മഹർഷിയെ പിന്തുടർന്നെത്തിയോരതിതാന്തമായ പാദങ്ങൾ. വഴി നടന്നേറെ കരിഞ്ഞു പൊടി നിറഞ്ഞിരുളുന്ന നഗ്നപാദങ്ങൾ. അശ്രുപൂർണം രാമനേത്രങ്ങൾ ദൂരെ നിന്നർച്ചിച്ചിടുന്ന പാദങ്ങൾ. പിളരുവാൻ വെമ്പുമാ ഭൂവിലേക്കാദ്യമായി മറയുവാനുള്ള പാദങ്ങൾ. മതിയെന്നു പിൻവാങ്ങുന്ന ശാന്തമാം മെലിവാർന്ന 2 പാദങ്ങൾ. അവയെ ഞാൻ എന്നുള്ളിൽ അഗ്നിയാൽ അശ്രുവാൽ ഇളകാതുറപ്പിച്ചിരിപ്പും. അവയിൽ മുറുകെ ഞാൻ കൈകളാൽ തളരാതണച്ചു പിടിപ്പും. പാവമപാദങ്ങൾ തൊട്ടാൽ കരിയാത്തതാവട്ടെ എന്നും ഈ കൈകൾ. നമസ്തേ.